നമസ്കാരം. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ക്യാമ്പ് സെറ്റേഴ്സ് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഡക്ക് റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഡക്ക് റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഡക്ക് ഫുള്ളായിട്ട് വെച്ചിട്ട് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഡക്ക് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ചങ്ക്സാണ് കൂടെ ഉള്ളത്. ഇമ്മാരിത് കഴിച്ചിട്ട് പറയാം. കാര്യം ഇത്ര നാൾ ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചിട്ട് സംഭവം അത് പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ ഇമ്മാരാണ് ഇന്ന് ടെസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ ഡക്ക് റോസ്റ്റ് നമുക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടി മറിച്ച് വെച്ചിട്ട് എടുത്ത് നമുക്ക് കഴിക്കാം. എടുത്തു. നല്ല ചൂടാണ്. കപ്പയും കൂടെ കൂട്ടി കഴിക്കാം. എങ്ങനെയുണ്ട് രുചി? ഒരു രക്ഷയില്ല, പൊളി, അടിപൊളി, സൂപ്പർ. എന്തോ ഒന്നും പറയാനില്ല ഇതിനെ പറ്റി. കഴിച്ചോ കഴിച്ചോ. തക്കാളിയൊക്കെ ചേർത്ത് കഴിക്കാം. അപ്പം ഇനിയിപ്പോൾ ഞങ്ങളിതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പം താങ്ക്സ് ഫോർ വാച്ചിങ്. ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം.